മാഡം, അതെന്താന്ന് പറഞ്ഞാല് ഞാന് പിന്നെ വീട്ടിലാരും ഇല്ലായിരുന്നു. വീട്ടിലാരും ഇല്ല സമയത്ത് പിന്നെ എന്നോട് സാറുമാരെ ചോദിച്ചു. അപ്പൊ ഞാനവിടെ സ്ഥിരം പണിയാണ് അവിടെ. ഞാന് ആര് വരുവാണെങ്കിൽ ഞാൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ പറയും. അന്നത്തെ പറഞ്ഞപ്പോ പുള്ളിക്കാരനെ ഞാൻ പറഞ്ഞു സാറുമാർ ഇവിടെ ഇല്ല, ഞാൻ തന്നെയുള്ളു, പിന്നെ ആരൊക്കെ ഉള്ളെന്ന് ചോദിച്ചു. അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞു ഇവിടെ അമ്മച്ചി ഉണ്ട്, അമ്മച്ചിക്ക് പിന്നെ സാറിന്റെ കണ്ണിന്റെ കൈ ഓപ്പറേഷൻ ചെയ്തിട്ട് പുള്ളിക്കാർ കിടക്കുവായിരുന്നു ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്. അപ്പൊ ഞാൻ അവര് കിടന്ന് ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ കിടക്കാൻ വേണ്ടിട്ട് കടിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തുണി കൊണ്ടുവന്ന് ഞാൻ പുറത്ത് വീച്ചിടുവായിരുന്നു. അപ്പൊ പുള്ളിക്കാരൻ വന്നു എന്നോട് ചോദിച്ചു ആരൊക്കെ ഉള്ള ഇവിടെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ ആരും ഇല്ലല്ലോ, അമ്മച്ചിയൊക്കെ ഉണ്ട്, അവര് കിടക്കുവാണെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ വണ്ടിയുടെ അടുത്തേക്ക് വന്നു, വണ്ടിന്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. എന്നാ പിന്നെ പുള്ളിക്കാരൻ വണ്ടി നോക്കുവാണെങ്കിൽ വണ്ടി നോക്കിയപ്പോരെ, ആ എന്നെ ഫോട്ടോ എടുക്കാൻ നോക്കി. പറഞ്ഞു നിങ്ങൾ ഫോട്ടോ എടുത്തില്ല, എടുക്കാൻ വേണ്ടിട്ട് നോക്കി. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ എന്തിനാ എന്റെ ഫോട്ടോ എടുക്കുന്നെന്ന് ചോദിച്ചു. അയാളോട് ഞാൻ എതിർത്തു. ഇപ്പൊ നമ്മള് ഫോട്ടോ എടുക്കേണ്ട കാര്യമല്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഞാൻ പറഞ്ഞു, അങ്ങനെ എന്റെ ഫോട്ടോ എടുക്കണെങ്കിൽ ഞാൻ എന്തായാലും ഞാൻ സാറുമാര് വരുവാണെങ്കിൽ പറഞ്ഞു കൊടുക്കൂന്ന് പറഞ്ഞു. അപ്പൊ പുള്ളിക്കാരന് എന്നെ പേടിപ്പിച്ചു. സാറുമാരില്ലാന്ന് പറഞ്ഞ പുള്ളിക്കാരന് പോയാ മതി, പിന്നെ പുള്ളിക്കാരൻ അവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. പുള്ളിക്കാരൻ എന്താ ചെയ്ത? എന്നെ പിന്നെ ഞാനിവിടെ ഇല്ലാന്ന് പറഞ്ഞ ഫോട്ടോ എടുത്തപ്പോ ഞാൻ എതിർപ്പതിന് വേണ്ടിട്ടാണ് പുള്ളിക്കാരൻ എന്നെ പിന്നെ ഈ പരിക്കുകയും പിടിച്ചൊക്കെ ചെയ്തത്. എന്നിട്ട് ഞാൻ പറഞ്ഞു കല്യാണം കാപ്പി വടിയും കൊണ്ട്, അതുകൊണ്ടല്ലേ എനിക്ക് തലയേക്ക് ഭയങ്കര വേദന. എന്തുകൊണ്ടാണ് കല്യാണം? കാപ്പി വടിയും കൊണ്ട് കല്ലി ഞാൻ വീണു. അത് വീണപ്പോ എന്റെ വലിച്ചിട്ട് കുളിക്കാനും വലിച്ചു. വലിച്ചപ്പോ എന്റെ നൈറ്റി പിടിച്ച് അങ്ങ് വലിച്ചു. നൈറ്റി കീറി. നൈറ്റി കീറിയപ്പോ പിന്നെ എനിക്ക് പിന്നെ രണ്ടു മൂന്ന് ചവിട്ട് എന്റെ പുറത്ത് കിട്ടി ചവിട്ടി നടുവിന്റെ അടിക്ക്. എനിക്ക് വയറ് ഇന്നലെ രാത്രി വയറസ് ഭയങ്കര വേദനയായിരുന്നു. ഞാനും ഒച്ച വെച്ച പുള്ളിക്കാരനും വാ പൊത്തി പിടിച്ചു. ഓഹോ, വാ പൊത്തി പിടിച്ചതല്ല പറ്റിയത്. അല്ലെങ്കിൽ പിന്നെ പോവായിരുന്നോ? ഓടിയിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ അമ്മച്ചിനെ ഞാൻ അടുക്കളയിൽ ചെന്നിട്ട് ഞാൻ അമ്മച്ചിന്റെ അടുത്ത് ഞാൻ എനിക്ക് എത്തിയ ബോധം വന്നപ്പോ ഞാൻ അമ്മച്ചിന്റെ അടുത്ത് പോയി ചെന്ന് പറഞ്ഞിട്ട് അമ്മച്ചി എന്നിട്ട് അന്ന് അമ്മച്ചി വന്നിട്ട് ഇറങ്ങി നോക്കിയപ്പോ അവിടെ ആരും ഇല്ല. അപ്പൊ എന്റെ ഭർത്താവ് കടയിൽ പോയിരിക്കായിരുന്നു, പുള്ളിക്കാരൻ അറിഞ്ഞില്ല. അപ്പൊ പുള്ളിക്കാരനെ ഞങ്ങള് പിള്ളേരെ വിട്ടിട്ടാണ് പുള്ളിക്കാരനെ ഞങ്ങളെ എന്നെ അടുത്തേക്ക് കൊണ്ടുപോയത്. അതിനുശേഷം ഈ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാനൊന്നും ഭർത്താവിനോടൊന്നും പറഞ്ഞില്ലേ? പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പറഞ്ഞില്ല. പറഞ്ഞില്ല, ഞാൻ ഈ സംഭവം തന്നെ പുള്ളിക്കാരനോട് പറഞ്ഞിട്ടില്ല. ഫോട്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞില്ല. ഇതൊന്നും അറിഞ്ഞില്ല പുള്ളിക്കാരൻ. ഇന്നറിഞ്ഞോ? ഇന്നറിഞ്ഞല്ലോ. ഓക്കെ ഓക്കെ. അല്ല എന്നിട്ട് ഈ പറയുന്ന ആള് പിന്നെ വിളിക്കുകയോ അല്ല ഭീഷണിപ്പെടുത്താനോ അല്ലെങ്കിൽ ക്ഷമ പറയാനോ ആണോ ശ്രമിച്ചിട്ടുണ്ടോ? ഇല്ല. ഞാൻ പറഞ്ഞില്ലേ എന്റെ നമ്പർ കിട്ടിയാലല്ലേ വിളിക്കാൻ പറ്റുള്ളൂ. ഈ പോലീസ് എപ്പോഴാണ് എന്റെ അടുത്ത് വന്നത്? ഇന്നലെ രാത്രി ഞാൻ സ്റ്റേഷനിൽ വെച്ച് വിളിച്ച് പറഞ്ഞിട്ട് അവരിപ്പോഴാണ് വന്നേ. എന്നിട്ട് അവര് കേസെടുത്തോ? കേസെടുത്തിട്ട് അവര് എല്ലാ പരാതികളും എഴുതിയെടുത്തോണ്ട് പോയിട്ടില്ലേ. ഇതിനിപ്പം ഇപ്പൊ നിലവിൽ ഈ പറയുന്ന ജേക്കബ് തോമസ് എതിരെ പരാതിയുണ്ട്. ഇതൊരു പരാതിയുണ്ട്. ഈ ഡോക്ടർമാരിപ്പോ എന്താ പറയുന്നത്? ഡോക്ടർമാര് ഒന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് അവിടെ ചെന്നപ്പോ ഒന്ന് നോക്കി ഗുളിക എഴുതി തന്നു, രണ്ട് ഗുളിക തന്നു, ഒരു ഓൾമെന്റ് തന്നു. അത് തന്നെ ഇത്ര നേരമായിട്ട് ഡോക്ടർമാര് വന്നിട്ടൊന്നും അന്വേഷിച്ചിട്ടൊന്നുമില്ല.